ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ ഒത്തിരി നല്ലതാണ്, കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ വീട്ടിൽ വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസിൻ്റെ അളവാണ് കേട്ടോ കാണിക്കുന്നത്. അത് കാരണം കൊണ്ട് രണ്ട് ക്യാരറ്റാണ് എടുത്തത്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് പീൽ ചെയ്തെടുക്കണം. നമ്മൾ ക്യാരറ്റൊക്കെ എടുക്കുമ്പം നല്ല കളർഫുള്ളായിട്ടുള്ള ക്യാരറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ജ്യൂസൊക്കെ നല്ല കളർഫുൾ ജ്യൂസ് നമുക്ക് കിട്ടും. ക്യാരറ്റ് ഇപ്പോൾ പീൽ ചെയ്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് ക്യാരറ്റ് കട്ട് ചെയ്തിട്ടപ്പോഴത്തേനും ഏകദേശം ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒന്നില്ലെങ്കിൽ കുക്കർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ അതും അല്ലെങ്കിൽ ഓവനിലോ എങ്ങനെയായാലും ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഞാനിത് ഇപ്പോൾ ഓവനിൽ വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുത്തത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ കുക്കറിലൊക്കെ വെച്ച് കുക്ക് ചെയ്യുകയാണെങ്കിൽ ബാക്കി ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ക്യാരറ്റ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ മുഴുവനും ക്യാരറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് തിളപ്പിച്ച ആറിയ പാൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഇത് തണുപ്പിച്ചെടുത്തതാണ്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഇഷ്ടമാണെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഞാനിത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാനുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നാല് പീസ് മതിയാവും. ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കേൻ്റെ കുരുക്കൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കേൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ആഡ് ചെയ്താലും മതിയാവും. എന്നിട്ട് ഞാനൊന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പം നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് ജ്യൂസ് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബേസ് ലെയറായിട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലൊക്കെ കുറച്ച് ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് സെക്കൻഡ് ലെയറായിട്ട് കുറച്ച് കപ്പലണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഏതൊക്കെ നട്ട്സും കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം അതൊക്കെ നമുക്ക് കൂടുതൽ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കോൺഫ്ലേക്സ് ആണ് കൂടുതൽ ഇഷ്ടം എന്നുണ്ടെങ്കിൽ സെക്കൻഡ് ലെയർ നമുക്ക് കോൺഫ്ലേക്സ് ഇടാവുന്നതാണ്. ഇനി കോൺഫ്ലേക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവലിട്ടാലും മതിയാവും, എന്തായാലും പ്രശ്നമൊന്നുമില്ല. ഇനി ഞാൻ ക്യാരറ്റ് ജ്യൂസ് ജസ്റ്റ് മുഴുവനായിട്ടൊന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനത്തെ ലെയർ ഞാൻ കുറച്ച് നട്ട്സാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ബദാം ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത ബദാം ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മൈലോം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മൈലോന് പകരം ബൂസ്റ്റൊക്കെ ആഡ് ചെയ്യാം കേട്ടോ, ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മളുടെ കിഡിലൻ ക്യാരറ്റ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്, തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.